എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന മഹത്തായ വിശ്വാസ ഭാഷ്യം ലോകത്തിന് നൽകിയ തൊട്ടറിഞ്ഞ വിശ്വാസത്തിൻ്റെ പ്രതിപുരുഷനായ മാർത്തോമാ സ്ലീഹായുടെ തിരുനാൾ ഏറെ ഭക്തിയാദരങ്ങളോടെ ഇന്ന് നാം ആചരിക്കുന്നു. വിശുദ്ധ തോമസ് ഗലീലിയിൽ ജനിച്ച് മൈലാപ്പൂരിൽ മരിച്ച ഭാരതത്തിൻ്റെ അപ്പസ്തോലൻ, ഇരട്ട പിറന്നവൻ എന്ന അർത്ഥത്തിൽ ദിദിമോസ് എന്ന് വിളിക്കപ്പെടുന്ന യേശുവിൻ്റെ 12 ശിഷ്യന്മാരിൽ ഒരാൾ, യേശുവിൻ്റെ ശുശ്രൂഷയിൽ ജാഗ്രതയോടെ, ധീരതയോടെ, വ്യക്തതയോടെ മുന്നേറിയ ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ ആൾ രൂപം. സുവിശേഷങ്ങളിൽ, പ്രത്യേകിച്ച് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ക്രിസ്തുവിൻ്റെ മുറിവിൽ സ്പർശിച്ച് വിശ്വസിക്കുന്ന വിശുദ്ധ തോമസ് ലീഹായുടെ മിഴിവാർന്ന ചിത്രം അതിമനോഹരമായി വർണ്ണിച്ചിരിക്കുന്നു. വധഭീഷണി നിലനിൽക്കുന്ന ഭീതിയുടെ സാഹചര്യത്തിൽ ഈശോ ലാസറിൻ്റെ ഭവനത്തിലേക്ക് പോകുമ്പോൾ നമുക്കും അവനോടുകൂടെ പോയി മരിക്കാമെന്ന് ചങ്കുറപ്പോടെ ഏറ്റുപറഞ്ഞ് മറ്റു ശിഷ്യന്മാരെ ധൈര്യപ്പെടുത്തിയ വിശുദ്ധ തോമസ് ലീഹ, സംശയവും വിശ്വാസവും ഒരേ നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണെന്നും സംശയത്തിൻ്റെ ശരിയായ പ്രതികരണത്തിന് നമ്മെ ആഴമായ വിശ്വാസ അനുഭവത്തിലേക്ക് നയിക്കാനുള്ള കഴിവുണ്ടെന്ന് സ്വന്തം ജീവിതത്തിലൂടെ ആ പുണ്യതാഥൻ കാട്ടിത്തന്നു. താൻ നേരിട്ട് കാണാതെ വിശ്വസിക്കുകയില്ലെന്ന അദ്ദേഹത്തിൻ്റെ നിർബന്ധത്തെ സ്നേഹത്തോടെ, വാത്സല്യത്തോടെ ക്രിസ്തുവിനെ ചേർത്തണയ്ക്കാതിരിക്കാനായില്ല. ഞാനാകുന്നു വഴിയും സത്യവും ജീവനുമെന്ന ക്രിസ്തുവിൻ്റെ അതിമനോഹരമായ പ്രഖ്യാപനത്തിന് നിമിത്തമായതും വിശുദ്ധ തോമസ് തന്നെയായിരുന്നു. അദ്ദേഹം പകർന്നു തന്ന വിശ്വാസം കാലിക പ്രസക്തമാണെന്ന ഉള്ളറിവിൽ നിന്നാണ് സീറോ മലബാർ സഭ അദ്ദേഹത്തിൻ്റെ ചരമദിനമായ ജൂലൈ 3 ദുക്രാന തിരുനാളായി ആചരിക്കുന്നത്. ദുക്രാന എന്ന വാക്കിൻ്റെ അർത്ഥം ഓർമ്മ എന്നാണ്. ഇരട്ട, കുന്തം, മട്ടം എന്നിവയാണ് അദ്ദേഹത്തിൻ്റെ ചിത്രീകരണ ചിഹ്നങ്ങൾ. 1-ാം നൂറ്റാണ്ടിലാണ് ക്രിസ്തുവിൻ്റെ ഊർജ്ജസ്വല ശിഷ്യനായ ഈ പുണ്യതാഥൻ ജനിക്കുന്നത്. എത്യോപ്യ, പേർഷ്യ എന്നിവിടങ്ങളിലെ വചന പ്രഘോഷണത്തിന് ശേഷം സുവിശേഷ ദീപവുമായി AD 52 അദ്ദേഹം കേരളക്കരയിലെ കൊടുങ്ങല്ലൂരിൽ കാലുകുത്തി. കേരളീയരുടെ ഇടയിൽ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചുകൊണ്ട് ക്രിസ്തുവിനെ അവിടുന്ന് പ്രഘോഷിച്ചു. അദ്ദേഹം സ്ഥാപിച്ച പള്ളികൾ 7.5 പള്ളികളെന്നാണ് അറിയപ്പെടുന്നത്. കൊടുങ്ങല്ലൂർ, പാലയൂർ, കോട്ടക്കാവ്, കോക്കമംഗലം, നിരണം, കൊല്ലം, ചായൽ, തിരുവാങ്കൂട് എന്നിവയാണവ. അദ്ദേഹം മലയാറ്റൂരിലും വന്ന് യേശുവിനെ പ്രഘോഷിച്ചു. ശങ്കരപുരി, പകലോമറ്റം, കദളിക്കാവ് എന്നീ പ്രശസ്ത ബ്രാഹ്മണ കുടുംബങ്ങൾക്ക് അദ്ദേഹം മാമോദീസ നൽകി. തമിഴ്നാട്ടിലെ മൈലാപ്പൂരിൽ വെച്ച് ക്രിസ്തുവർഷം 72 ശത്രുക്കളുടെ ശൂലം കൊണ്ടുള്ള കുത്തേറ്റ് അദ്ദേഹം മരണപ്പെട്ടു. സ്ലീഹയുടെ മൃതദേഹം സംസ്കരിച്ചിരിക്കുന്ന സ്ഥലത്താണ് പ്രശസ്തമായ സാന്തോം ഭദ്രാസന ദേവാലയം സ്ഥിതി ചെയ്യുന്നത്. തുടർന്ന് അദ്ദേഹത്തിൻ്റെ പൂജ്യാവശിഷ്ടങ്ങൾ ഇറ്റലിയിലെ ഓർത്തോണയിലേക്ക് മാറ്റപ്പെട്ടു. പൂജ്യാവശിഷ്ടങ്ങളിൽ ഒരു ഭാഗം കേരളത്തിലെ അഴീക്കോടിൽ സ്ഥാപിക്കപ്പെട്ടു. നമുക്ക് ക്രിസ്തീയ വിശ്വാസം പകർന്നു നൽകിയ വിശുദ്ധ തോമസ് ലീഹായുടെ ജീവിക്കുന്ന സുവിശേഷ സാക്ഷ്യത്തിൻ്റെ ആഴവും പരപ്പും നെഞ്ചിലേറ്റിക്കൊണ്ട് ഈ വിശ്വാസം തലമുറകളിലേക്ക് കൈമാറാൻ നമുക്ക് പ്രതിജ്ഞാബദ്ധരാകാം. ക്രിസ്തുവിൻ്റെ ഹൃദയത്തിൻ്റെ മുറിവിൽ തൊട്ടുകൊണ്ട് എൻ്റെ ചങ്കാണ് ക്രിസ്തുവെന്ന് ഏറ്റുപറയുവാൻ, ഹൃദയത്തിൽ അഗ്നിയും കാലിൽ ചിറകുമുള്ളവരാകാൻ, കൃപയുടെയും സ്നേഹത്തിൻ്റെയും ഉൾക്കരുത്തോടെ മുന്നേറാൻ ഈ ദുക്രാന തിരുനാൾ നമ്മളെ ഓരോരുത്തരെയും പ്രചോദിപ്പിക്കട്ടെ. ആമേൻ.